യെസ്, അപ്പോൾ ഓണം ഇങ്ങെത്താറായി അല്ലേ? അപ്പോൾ ഓണത്തിന് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണ് പായസം. അപ്പോൾ പായസത്തിന് ട്രിവാൻഡ്രം ഫേമസ് ആണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഈ ട്രിവാൻഡ്രത്തിലെ ഏറ്റവും ബെസ്റ്റ് സ്പോട്ടുകളാണ് ഏത് പായസത്തിന്റെ സ്പോട്ടുകളാണ് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. നമുക്ക് നോക്കി നോക്കല്ലേ? വായോ വായോ വായോ. യെസ്, അപ്പോൾ നമ്മൾ ഇന്നുള്ളത് അംബീസ് കിച്ചണിലാണ്. അപ്പോൾ ചേട്ടാ, എന്താ പേര്? മഹേഷ്. അംബീസ് കിച്ചനെ കുറിച്ച് ചേട്ടൻ തന്നെ പറഞ്ഞേക്ക്. അംബീസ് കിച്ചൺ മെയിൻലി ഹോം മെയ്ഡ് ഐറ്റംസ് കൊണ്ട് വളരെ പ്രസിദ്ധമാണ്. പായസമാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ കറികൾ ഐറ്റംസൊക്കെ എറണാകുളം സ്റ്റൈല് ചെയ്യുന്നുണ്ട്. ട്രിവാൻഡ്രംകാർക്ക് ആക്ച്വലി അംബീസ് കിച്ചനെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഈ പ്രാവശ്യം ഓണത്തിന് എന്താണ് സ്പെഷ്യലായിട്ട് ഇറക്കിയിട്ടുള്ളത്? മെയിൻലി നമ്മളെ ഈ പിക്കിൾ ഐറ്റംസ് തന്നെയാണ്. വടുകപ്പുളി, നാരങ്ങ, അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ അല്ലാണ്ട് പായസത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ടോപ്പ് ഞങ്ങളുടെ പാലട തന്നെയാണ്. പാലട തന്നെയാണ് ഇപ്രാവശ്യം സ്പെഷ്യലായിട്ട് ചെയ്തേക്കുന്നത്. എല്ലാ ദിവസവും പാലട അവൈലബിൾ ആണെന്ന്. എങ്ങനെയുണ്ട് എന്നിട്ട് കച്ചവടം ഓണത്തിൻ്റെ? നല്ല രീതിക്ക് പോകുന്നുണ്ട്. ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്. ഹാപ്പി ഓണം എല്ലാവരും. അപ്പോൾ ഈ പായസത്തിന്റെ പുറകിൽ ഒരു വലിയ കഥയുണ്ട് കേട്ടോ. അത് മഹേഷേട്ടൻ നമുക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ചേട്ടാ, അത് നമുക്ക് പാല് ശരിക്കും ഒരു 8 മണിക്കൂർ പ്രോസസ്സ് ചെയ്ത് വറ്റിച്ച് തന്നെ എടുക്കുന്ന ഒരു ഫ്ലേവർ ബേസാണ്. അതുകൊണ്ട് ഇതിൽ മിൽക്ക് മെയ്ഡ് അങ്ങനെയുള്ള ഒരു സാധനങ്ങൾ ഞങ്ങൾ ആഡ് ചെയ്യാറില്ല. അപ്പോൾ അത് തന്നെ ആൾക്കാർക്ക് കഴിക്കുമ്പോഴും ആ ഒരു ഫീല്, ആ പാല് വെന്ത് വരുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റും ഫീലും അങ്ങനെ തന്നെ അവർ വായിൽ കിട്ടും. അതാണ് ഞങ്ങളുടെ മെയിൻ പാലടയ്ക്ക് ഇത്രയും ഹൈലൈറ്റ് ആയത്. അതേ പ്രോസസ്സിൽ തന്നെയാണ് നമ്മൾ പാൽപ്പായസവും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ 2 പായസത്തിനും നല്ല ആൾക്കാർക്ക് ഒരുപാട് നല്ല അഭിപ്രായമുണ്ട്. എന്തുകൊണ്ടാണ് അവർ പറയുന്നതെന്ന് ഇതേ ഇപ്പം ഞാൻ കുടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ. സാധനം വെറുതെ പൊളി തന്നെയാണ് കേട്ടോ. സംശയം വേണ്ട, ഇങ്ങോട്ട് ഓടിപ്പോന്നേക്ക്. യെസ്, അപ്പോൾ ഓണമാണല്ലേ. സ്വീറ്റ്സ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എനിക്കാണെങ്കിൽ ഒടുക്കത്തെ ഇഷ്ടമാണ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് വന്ന അന്ന് മുതൽ ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് മഹാ ചിപ്സും മഹാബോളിയും. അപ്പോൾ അത് നിലവിൽ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മഹാ ചിപ്സിലും മഹാബോളിയിലുമാണ്. അവരോട് തന്നെ ചോദിക്കാം അല്ലേ എന്താണെന്നുള്ളത്. വായോ ചേട്ടാ, ഈ മഹാബോളി ആ പേരും ഈ സ്ഥലവും ഒക്കെ എന്താണ്? ഇത് ഇഷ്ടോട്ട് പഴവങ്ങാടിയിലാണ് മഹാബോളി ഉള്ളത്. ഓക്കെ. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോളിയും പായസം തന്നെയായിട്ട് മെയിൻ. ഓക്കെ. ഇപ്പം ഓണമായതുകൊണ്ട് ഒരു 6-7 ഐറ്റം പായസമുണ്ട്. ഓക്കെ. ഏതൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്? പാല്, അടപ്രഥമൻ, കടല, പിന്നെ നവരസ പായസമുണ്ട്, ചക്കയുണ്ട്, പൈനാപ്പിൾ. ഇപ്പോൾ 6 ഐറ്റം ഉണ്ട്. ഈ നവരസ പായസം എന്ന് പറയുമ്പോൾ ഒരു 10 ഇൻഗ്രീഡിയൻസ് ചേർന്നാണ്. അതാകുമ്പോൾ നവരസത്തിൻ്റെ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആണ് പറയുന്നില്ല. അപ്പോൾ അത് ഓണത്തിന് ഇങ്ങനെ ഒരു ഹൈലൈറ്റ് ആയിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്. ഓക്കെ, ഓണത്തിന് മാത്രമേ ഉള്ളൂ. ഓണത്തിന് മാത്രമേ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഈ ഓണത്തിന് വിറ്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഏതാണ്? പാൽപ്പായസം. പാൽപ്പായസം തന്നെ. അമ്പലപ്പുഴ പാൽപ്പായസം ട്രിവാൻഡ്രംകാരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം തന്നെയാണല്ലേ. അപ്പോൾ മഹാ ചിപ്സിൻ്റെയും മഹാബോളിയുടെയും ഒരു ഹാപ്പി ഓണം കൂടെ നമ്മുടെ ഹാപ്പി ഓണം. ഓക്കെ, താങ്ക് യു.
യെസ്, അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തുള്ള പായസത്തിൻ്റെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സ്പോട്ടുകൾ കാണിച്ചു അല്ലേ. അപ്പോൾ ട്രിവാൻഡ്രം എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലേക്ക് ആദ്യം ഓടി വരുന്ന സ്ഥലമാണ് തമ്പാനൂർ. അപ്പോൾ തമ്പാനൂരുള്ള KTDCയുടെ ഗ്രാൻഡ് ചൈത്രം ഹോട്ടലിലാണ് ഞാനിപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ ഒരു പായസം മേള നടക്കുന്നുണ്ട്. നമ്മുടെ ഷെഫാണ് നമ്മുടെ കൂടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഷെഫിനോട് തന്നെ ചോദിക്കാം ഇവിടുത്തെ ഈ ഓണത്തിനുള്ള സ്പെഷ്യൽ ഐറ്റംസ് ഏതൊക്കെയാണെന്നുള്ളത്. സർ, സാറിൻ്റെ പേര്? നമസ്കാരം, എൻ്റെ പേര് ഗിരീഷ് ഗോവിന്ദൻ. സർ, അപ്പോൾ ഈ ഓണത്തിന് എന്തൊക്കെയാണ് ഇവിടെ സ്പെഷ്യൽ ആയിട്ടുള്ളത്? ഈ ഓണത്തിന് എല്ലാ ഓണത്തിനെ പോലുള്ള സ്പെഷ്യലായിട്ടുള്ള പായസങ്ങളാണ് ഇപ്പോഴും ഉള്ളത്. നമുക്കിവിടെ കടല, അടപ്രഥമൻ, പാൽപ്പായസം, ഗോതമ്പിൻ്റെ പാൽപ്പായസം, പിന്നെ നവരസം, അങ്ങനെയുള്ള എല്ലാവിധ പായസങ്ങളും ഉണ്ട്. അതിൽ ഞാനിപ്പോൾ കണ്ടു റെഡ് വെൽവെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കണ്ടത്. ഇപ്രാവശ്യം പുതുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ് റെഡ് വെൽവെറ്റ് എന്ന് പറഞ്ഞാൽ. ഞാനിപ്പോൾ ഒരു പേര് മാത്രം, പിന്നെ ഒരു ക്യൂരിയോസിറ്റി ഉള്ള ആൾക്കാർക്ക് റെഡ് വെൽവെറ്റ് എന്താണെന്ന്. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മെയിനായിട്ട് സേമിയ, ചൗവരി, അടയാണ് അതിനകത്ത് മെയിനായിട്ടുള്ള യൂഷ്വൽ സാധനം തന്നെയാണ്, പക്ഷേ പേരിലൊരു മാറ്റം കൊണ്ടുവന്നിരിക്കുക. അതിനകത്ത് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് കഴിക്കുമ്പോൾ കുറേ വ്യത്യാസങ്ങളുണ്ട് അതിനകത്ത്. കാര്യം അതിൻ്റെ കളർ വരുന്നത് ബീട്രൂട്ട് കൊണ്ടാണ്, പിന്നെ അതിൻ്റെ ഫ്ലേവർ വരുന്നത് മിൻറ്റ് കൊണ്ടാണ്. അങ്ങനെ ഒത്തിരി കഴിക്കുമ്പോൾ കുറേ, അതെ അതെ, കഴിക്കുമ്പോൾ അതിൻ്റെ കുറേ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, അപ്പോൾ ഹാപ്പി ഓണം കൂടെ നമ്മുടെ ലിസണേഴ്സിന് വേണ്ടിയിട്ട്. എല്ലാവർക്കും ഹാപ്പി ഓണം. എൻ്റെ പൊന്നെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ പായസത്തിൻ്റെ കിട്ടിക്കൻ സ്പോട്ടുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോയി പായസം കുടിച്ച് മപ്പിലാണ് ഞാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് പറയാനുള്ളത്, ഓണം ഡേ ഇങ്ങ് എത്താറായി. വേഗം തന്നെ ഈ സ്പോട്ടുകളിലേക്കൊക്കെ പോവുക, ഈ പായസമൊക്കെ എക്സ്പ്ലോർ ചെയ്യാന്ന് പറയാണ്. അതോടൊപ്പം തന്നെ ഹാപ്പി ഓണം.